അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്തിയാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ ഹേ ചണ്ഡമുണ്ഡാർദിനി. നിശേഷീകൃതരക്തബീജദനുജേ നിത്യേ നിസുംഭാപഹേ. സുംഭധ്വംസിനി സംഹരാശു ദുരിതം ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണീം സൽപ്രകരപരമാഹ്ലാദജനനീം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാവ്യഭംഗിയുണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാല ചാർത്തി അണയൂ മമ മാലകന്നു കഴിയാൻ, മാല ചാർത്തി അണയൂ അമ്മേ മാലകന്നു കഴിയാൻ, മമ മാലകന്നു കഴിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയെന്നിൽ കനിയാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം, വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം, വ്യസനജാല നാശം, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ.
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ. അമ്മയെ അറിയാൻ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം തൃതീയ സ്കന്ധം 18-ാമത്തെ അധ്യായത്തിൽ ആദ്യത്തെ 11 ശ്ലോകങ്ങളാണ് ഇന്ന് പാരായണം ചെയ്ത് സമർപ്പിക്കുന്നത്. അഥ അഷ്ടാദശോऽധ്യായം. വ്യാസ ഉവാച. ശ്രുത്വാ തദ്വചനം ശ്യാമാ പ്രേമയുക്താ ബഭൂവഃ. പ്രതസ്ഥേ ബ്രാഹ്മണസ്തസ്മാൽ സ്ഥാനാദുക്ത്വാ സമാഹിതാ. സാ തു പൂർവാനുരാഗാദ്വൈ മഗ്നാ പ്രേംണാതിചഞ്ചലാ. കാമബാണഹതേ വാസാ ഗതേ തസ്മിൻ ദ്വിജോത്തമേ. അധ കാമാർദിതാ പ്രാഹ സഖീം ഛന്ദോനുവർത്തിനീം. വികാരശ്ച സമുത്പന്നോ ദേഹേ യശ്രവണാദനു. അജ്ഞാതരസവിജ്ഞാനം കുമാരം കുലനന്ദനം. കുമാരം കുലസംഭവം ദുനോതി മദന പാപ. കിം കരോമി ക്വയാമി ച. സ്വപ്നേഷു വാ മയാ ദൃഷ്ട പഞ്ചബാണ ഇവാപരാ. തപതേ മേ മനോത്യർത്ഥം വിരഹാകുലിതം മൃദു. ചന്ദനം ദേഹലഗ്നം മേ വിഷവത് ഭാതി ഭാമിനി. സ്രഗിയം സർപ്പവച്ചൈവ
ചന്ദ്രപാദാശ്ച വഹ്നിവൽ ന ഹർമ്യേ ന വനേ ശമ്മേ ദീർഘികായാം ന വർത്തത്തെ ന ദിവാ ന നിശായാം വാ ന സുഖം സുഖസാധനൈ ന ശയ്യാ ന ച താംബൂലം ന ഗീതം ന ച വാദനം പ്രീണയന്തി മനോമേദ്യ ന തൃപ്തേ മമ ലോചനേ പ്രയാമ്യദ്യ വനേ തത്ര യത്രാസൗ വർത്തത്തെ ഷഠാ ഭീതാസ്മി കുലലജ്ജായാ പരതന്ത്രാ പിതുസ്തഥാ സ്വയംവരം പിതാമേദ്യ ന കരോതി കരോമി കിം ദാസ്യാമി രാജപുത്രായ കാമം സുദർശനായ വൈ സന്ധ്യന്യേ പൃഥിവീപാലാ ശതശഃ സംഭൃതർദ്ധയാ രമണീയാ നമേ തേദ്യ രാജ്യഹീനോപ്യസൗ മത സർവത്ര ദേവീനാമ സങ്കീർത്തനം ശ്രീജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമ സങ്കീർത്തനം ശ്രീജഗദംബികായൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ്ദേവി ഭാഗവതം തൃതീയ സ്കന്ധം 18-ാമത്തെ അധ്യായത്തിൽ 1-ാമത്തെ ശ്ലോകം മുതൽ 11 കൂടിയുള്ള ശ്ലോകങ്ങളാണ് ഇപ്പോൾ ഭാഷാഗാനമായി പാടി അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ ഭക്ത്യാദരപൂർവം സമർപ്പിക്കുന്നത്. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. വ്യാസൻ പറഞ്ഞു, വിപ്രവാണി കേട്ട നേരം ശശികല തൻ മനസ്സിൽ പ്രേമമേറി ബ്രാഹ്മണനോ എങ്ങോട്ടോ പോയി. സുദർശനനോടുള്ള താം പ്രേമത്താൽ വിവശയവൾ കാമബാണമേറ്റുവേറെ തളർന്നുപോയി. തന്നോടൊപ്പമുള്ള തോഴിയോടു ചൊല്ലി ബ്രാഹ്മണന്റെ വാക്കുകേട്ടൻ ദേഹമാകെ തരിച്ചുപോയി. കുലസംഭവനെന്നാലും ശൃംഗാരമറിയാത്തതാം കുമാരനെയോർത്തു എന്നിൽ കാമനുണർന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അമ്മേ ദേവി നാരായണ, അമ്മേ ലക്ഷ്മി നാരായണ, അമ്മേ ഭദ്രേ നാരായണ, അമ്മേ ശരണം. മറ്റൊരു കാമനെ പോലെ കുമാരനെ സ്വപ്നെ ഞാനും കണ്ടു. ഇപ്പോൾ വിരഹത്താൽ നീറുന്നു തോഴി. ദേഹമാകെ പുരട്ടിയ ചന്ദനം വിഷം പോലായി. മാല സർപ്പം പോലെ നിലാവഗ്നി പോലെയും. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. മണിമേട പൂങ്കാവനം ഇവയിൽ സുഖമേയില്ല.
രാപ്പകലിലെനിക്കൊന്നും സുഖമേയല്ല. പട്ടുമെത്ത താമ്പൂലവും ഗീതവാദ്യങ്ങളൊന്നുമേ സുഖമേകുന്നില്ല, എല്ലാം നിഷ്ഫലം തന്നെ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. മനസ്സിനെ പീഡിപ്പിക്കും കുമാരനെ തേടിയിപ്പോൾ മമ മനം കാട്ടിലേക്കു പോകുന്നു തോഴി. അതുപോലെ ഞാനും പോകാം, വയ്യല്ലോ കുലത്തിലായി ജനിച്ചവൾ ഞാനും ഇപ്പോൾ അച്ഛനധീന. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. സ്വയംവരം ആയതില്ല, എന്തു ചെയ്യും എന്നെ തന്നെ സ്വയംവര വേളയിൽ സമർപ്പിച്ചിടും ഞാൻ. സമ്പന്നമാം രാജാക്കന്മാർ, സമ്പന്നരാം രാജാക്കന്മാർ എനിക്കു യോഗ്യന്മാരെല്ലാം. രാജ്യഹീനൻ ആ കുമാരൻ സർവഥാ യോഗ്യൻ. അമ്മേ ദേവി, അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, വാണി ശരണം, കാളി ശരണം, ഭദ്രകാളി ശരണം. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവി ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവി വാഴുകയെൻ്റെ നാവിലനിശം വാക്കായി സുഗീതങ്ങളായി. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ദേവി നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു ജ്ഞാനാംബികേ. ദേവി നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു ജ്ഞാനംബികേ. ശ്രീമദ് ദേവി ഭാഗവതം തൃതീയ സ്കന്ധം 18-ാമത്തെ അധ്യായത്തിൽ 1 മുതൽ 11 കൂടിയുള്ള ശ്ലോകങ്ങളാണ് ഇന്ന് ഈ 255-ാമത്തെ ദിവസം അമ്മയെ അറിയാൻ എന്ന അക്ഷരപൂജയിൽ, അക്ഷരോപാസനയിൽ, ദേവീഭാഗവത അക്ഷരസബരിയിൽ നാം അനുസ്മരിക്കുന്നത്. അത് പാരായണം ചെയ്തു, ഭാഷാഗാനമായി പാടി, ഇപ്പതാ അതിനെ പ്രഭാഷണ രൂപത്തിൽ അനുസ്മരിക്കുന്നു. വേദവ്യാസൻ തുടരുകയാണ് ജനമേജയൻ്റെ മുമ്പിൽ ദേവീഭാഗവതം. അവിടെ ബ്രാഹ്മണനിൽ നിന്ന് ആ ശശികല സുദർശനെ കുറിച്ച് കേട്ടപ്പോൾ
പ്രേമം വർദ്ധിച്ചു എന്ന് പറയുന്നു. ശ്രുത്വാ തദ്വചനം ശ്യാമ പ്രേമയുക്ത ബഭൂവഃ പ്രതസ്ഥേ ബ്രാഹ്മണസ്തസ്മാൽ സ്ഥാനാദുക്ത്വാ സമാഹിത. ബ്രാഹ്മണൻ ഇങ്ങനെ പറയണ കേട്ടപ്പോൾ എന്താ പറഞ്ഞത്? നിങ്ങൾ തമ്മിലാണ് ചേരേണ്ടത്, നിങ്ങൾ തമ്മിൽ ചേർന്നാൽ സ്വർണവും രത്നവും പോലെയായിത്തീരും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ശശികലയ്ക്ക് ആ സുദർശനോടുള്ള പ്രേമം വർദ്ധിച്ചു. പ്രേമയുക്ത ബഭൂവഃ. ബ്രാഹ്മണനോ? ബ്രാഹ്മണൻ ഇതൊക്കെ പറഞ്ഞ് മറ്റു കാര്യങ്ങൾ, ഇത് പറയാനുള്ളത് പറഞ്ഞു, മറ്റു കാര്യങ്ങളിൽ ശ്രദ്ധിച്ചുകൊണ്ട് അവിടെ നിന്നും യാത്രയാവുകയും ചെയ്തു. സാതു പൂർവാനുരാഗാദ്വൈമഗ്ന പ്രേംണാതിചഞ്ചല കാമബാണഹതേ വാസ ഗതേ തസ്മിൻ ദ്വിജോത്തമേ. നേരത്തെ തന്നെ സുദർശനോട് വല്ലാത്ത പ്രേമമുണ്ട്. അത് ഭഗവതിയുടെ അനുഗ്രഹം ആയിട്ട് സ്വപ്നത്തിൽ ഉണ്ടായി. ഇപ്പം ഇതാ ബ്രാഹ്മണൻ കൂടി പറഞ്ഞപ്പോൾ സുദർശനോടുള്ള അനുരാഗം കൊണ്ട് വിവശയായി തീർന്നു ശശികല. ബ്രാഹ്മണൻ പോയപ്പോഴോ ഗതേ തസ്മിൻ ദ്വിജോത്തമേ, പോയി കഴിഞ്ഞപ്പോൾ കാമബാണഹതേവാസ, കാമശരങ്ങളേറ്റ് തീരെ തളർന്നുപോയി ഈ ശശികല. എന്നിട്ടോ അധ കാമാർദിതാ പ്രാഹാസഖിം ഛന്ദോനുവർത്തിനിം, തൻ്റെ ഇഷ്ടം നോക്കി പരിചരിക്കുന്ന, തന്നെ ശുശ്രൂഷിക്കുന്ന തോഴിയുടെ അടുത്ത് അവൾ പ്രേമവിവശയായി ഈ കാര്യം പറഞ്ഞു. വികാരശ്ച സമുൽപ്പന്നോ ദേഹേ യശ്രവണാദനു. ആ ബ്രാഹ്മണൻ പറഞ്ഞത് കേട്ട് എൻ്റെ ശരീരം മുഴുവൻ ദാ വല്ലാതെ രോമാഞ്ചമുണ്ടാവുന്നു, പുളകം പൂണ്ടിരിക്കണു എന്നാണ് പറയണത്. വികാരശ്ച സമുൽപ്പന്നോ ദേഹേ യശ്രവണാദനു. അജ്ഞാതര സവിജ്ഞാനം കുമാരം കുലസംഭവം ദുനോതി മദനപാപ കിം കരോമി ക്വയാമി ച. നല്ല കുലത്തിൽ ജനിച്ച കുലസംഭവം കുമാരം, അങ്ങനെ ആ സുദർശനൻ. എന്നാൽ അജ്ഞാതരസവിജ്ഞാനം, ശൃംഗാരത്തെക്കുറിച്ച് യാതൊരു തരത്തിലുള്ള ലോകവിജ്ഞാനവുമില്ലാത്ത ഋഷ്യശൃംഗരെ പോലെ ആ ഇരിക്കുന്ന ആ കുമാരനെ പറ്റി കേട്ടപ്പോൾ മുതൽ ആ കാമൻ, പാപിയായ കാമൻ എന്നാണ്, മദനഹ പാപഹ, പാപിയായ കാമൻ എന്നെ പ്രഹരിക്കുന്നു. ദുനോതി മദനപാപ കിം കരോമി ക്വയാമിച്ച, ഞാൻ എന്തു ചെയ്യും, ഞാൻ എവിടേക്ക് പോകും. സ്വപ്നേഷു വാ മയാ ദൃഷ്ട പഞ്ചബാണ ഇവാപര തപതേ മേ മനോത്യർത്ഥം വിരഹാകുലിതം മൃദു. രണ്ടാമതൊരു കാമൻ എന്നതുപോലെ പഞ്ചബാണ ഇവാപര, മറ്റൊരു കാമനാണോ എന്ന് തോന്നുമാറ് അതിസുന്ദരനായിരിക്കുന്ന ആ കുമാരനെ ഞാൻ സ്വപ്നത്തിൽ ദർശിച്ചതാണ്, സ്വപ്നത്തിൽ കണ്ടതാണ്. സ്വപ്നേഷു, വിരഹം കൊണ്ട് പിടയുന്ന എൻ്റെ ഈ ഇളം മനസ്സ് സത്യത്തിൽ അവൻ ചുടുകയാണ്, ഇപ്പോൾ വല്ലാതെ വിഷമിക്കുന്നു. എന്നിട്ട് പറയുകയാണ് എന്തുപോലെ എന്നാണ്? ചന്ദനം ദേഹലഗ്നമ്മേ, ദേഹത്ത് പൂശിയ ചന്ദനം വിഷവദ്ഭാതിഭാമിനി. ഹേ കൂട്ടുകാരി, തോഴി, ആ ചന്ദനം എനിക്കിപ്പോൾ വിഷം പോലെ തോന്നുന്നു. തണുപ്പല്ല, ചുട്ടുനീറുകയാണ്. സൃഗ്വിയം സർപ്പവച്ചൈവ, എൻ്റെ കഴുത്തിലണിഞ്ഞ മാലയുണ്ടല്ലോ, അതെനിക്ക് സർപ്പതുല്യമായി മാറിയിരിക്കുന്നു. ചന്ദ്രപാദാശ്ച വന്യവൽ, ചന്ദ്രിക നിലാവ് തീയുപോലെ എന്നെ വല്ലാതെ ചൂട് പിടിപ്പിക്കുന്നു. ചന്ദനത്തിന് തണുപ്പാണ് അല്ലേ, അതേപോലെ നിലാവിന് തണുപ്പാണ്. അതൊക്കെ ചൂടായിട്ട് തോന്നുന്നു. മാല സർപ്പത്തെ പോലെ തോന്നുന്നു, നേരെ വിപരീതമായിട്ട് തോന്നുന്നു. ന ഹർമ്യേ ന വനേശമ്മേ ദീർഘികായാം ന വർത്തതെ, എനിക്ക് മണിമേടയിലോ അല്ലെങ്കിൽ വനത്തിലോ പൂങ്കാവിലോ പൊയ്കയിലോ ഒന്നും തന്നെ എനിക്ക് സുഖം തോന്നുന്നില്ല. ന വനേശമ്മേ, എനിക്ക് സുഖമുണ്ടാകുന്നില്ല. ഈ സുഖസാധനകൾ കൊണ്ടൊന്നും, ഇതുകൊണ്ട് ഈ പലതരത്തിലുള്ള സാധനങ്ങളുണ്ട് അല്ലേ. ന ദിവാ ന നിശായാം വാ ന സുഖം സുഖസാധന, സുഖം നൽകുന്നവ കൊണ്ട് എനിക്ക് സുഖം ഉണ്ടാവണില്ല. പകലോ രാത്രിയോ എനിക്ക് സുഖമേ ഇല്ല. ന ശയ്യ ന ച താംബൂലം ന ഗീതം ന ച വാദനം, പട്ടുമെത്ത
അതല്ലെങ്കിൽ താമ്പൂലം, അതുമല്ലെങ്കിൽ പാട്ട്, അല്ലെങ്കിൽ വാദ്യം, ഇതൊക്കെ എൻ്റെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്നേയില്ല. പ്രീണയന്തി മനോമേദ്യ ന തൃപ്തേ മമലോചനെ, എൻ്റെ കണ്ണുകൾക്ക് ഇതുകൊണ്ടൊന്നും ഒരു തൃപ്തിയും ലഭിക്കുന്നില്ല. പ്രയാമ്യദ്യ വനേ തത്ര യത്രാസൗ വർത്തതേ ഷഠ ഭീതാസ്മി കുലലജ്ജായ പരതന്ത്രാ പിതൃസ്തഥാ. അപ്പോൾ എൻ്റെ മനസ്സിനെ അത്യധികം പീഡിപ്പിക്കുകയാണ് രാജകുമാരൻ. എന്നാൽ ആ രാജകുമാരൻ താമസിക്കുന്ന വനത്തിലേക്ക് സ്വയമേ പോകാൻ സാധിക്കുമോ? അത് പറ്റില്ല എന്ന്. ഭീതാസ്മി, എനിക്ക് വല്ലാത്ത പേടി തോന്നുന്നു. കാരണം എന്താ? കുലലജ്ജായ, കുലത്തിൽ ജനിച്ചത് മുതലുള്ള ലജ്ജ എന്നെ ഭയപ്പെടുത്തുന്നു. മറ്റൊരു കാര്യം, പരതന്ത്ര പിതുസ്തഥ, ഞാൻ അച്ഛൻ്റെ അധീനതയിലാണ്. അച്ഛനോട് പറയാതെ എനിക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. എന്നാൽ അച്ഛനോ സ്വയംവരം പിതാമേദ്യ ന കരോതി കരോമി കിം, എൻ്റെ അച്ഛനാകട്ടെ സ്വയംവരം തീരുമാനിച്ചിട്ടില്ല, അത് നടത്തണില്ല. എന്താ ചെയ്യുക? കിം കരോമി, ഞാൻ എന്തു ചെയ്യും? ദാസ്യാമി രാജപുത്രായ കാമം സുദർശനായ വൈ, എൻ്റെ ആ ആഗ്രഹങ്ങളൊക്കെ സാധിക്കുമായിരുന്നു സ്വയംവരം നടത്തിയിരുന്നെങ്കിൽ. ആ രാജകുമാരനായ സുദർശനന് എന്നെ തന്നെ എനിക്ക് അർപ്പിക്കാനും സാധിക്കുമായിരുന്നു. പക്ഷേ അതൊന്നും നടന്നിട്ടില്ല. അച്ഛൻ ആ രീതിയിലും ചിന്തിച്ചിട്ടില്ല. സന്ധ്യന്യേ പൃഥിവീപാല ശതശ സംഭൃതധയ രമണീയ നമേതേദ്യ രാജ്യഹീനോപ്യസൗ മത. സമ്പന്നരായ നൂറുകണക്കിന് രാജാക്കന്മാർ വേറെയുണ്ട്. പക്ഷേ അവരൊന്നും എൻ്റെ ദൃഷ്ടിയിൽ യോഗ്യരല്ല. എനിക്ക് യോഗ്യനായ ഒരേ ഒരാളേ ഉള്ളൂ, അത് സുദർശനനാണ്. അപ്പോൾ സമ്പത്തുള്ള രാജ്യമുള്ള ആളുകളെക്കാൾ ഞാൻ ആഗ്രഹിക്കുന്നത് രാജ്യഹീനനാണെങ്കിലും ആ സുദർശനെയാണ്. ആ സുദർശനാണ് എനിക്ക് എല്ലാ നിലയ്ക്കും ആനന്ദത്തെ നൽകുന്നത്. അവനെ ലഭിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നൊക്കെ തോഴിയോട് ആ ശശികല പറയുന്ന 11ാമത്തെ ശ്ലോകത്തോടുകൂടി നമ്മൾ ഇന്ന് അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. ഓം ശ്രീ ജഗദംബികായൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ദേവീ ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവീ ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല, ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം, സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു, ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു.
അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ, കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ, കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ, ദേവി ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു, അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ, കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ, കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു, ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി, ജയ ജഗദീശ്വരിയേ, ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ, ജയ ജഗദീശ്വരിയേ അമ്മേ, ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തതസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാഃ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാഃ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ. സർവേ സന്തു നിരാമയാഃ. സർവേ ഭദ്രാണി പശ്യന്തു. മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യസമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.